അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വിദ്യാർത്ഥികളെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം ശരീഅയുടെ ഉന്നത ലക്ഷ്യങ്ങൾ എന്നാണ്. അറബിയിലത് മഖാസിദു ശരീഅ. കർമ്മശാസ്ത്ര ലോകത്ത് വളരെ വിശാലമായ അപഗ്രഥനങ്ങൾക്കും പഠനങ്ങൾക്കും വിധേയമായ ഒരു ടോപ്പിക്കാണത്. ഒരു വിജ്ഞാന ശാഖ എന്ന് തന്നെ പറയാം. മഖസദിൻ്റെ പ്ലൂരലാണ് മഖാസിദ്. ഉദ്ദേശ്യം, ലക്ഷ്യം, മാർഗം, പാത, സിൽപന്താവ് എന്നൊക്കെയാണ് ആ പദത്തെ വാക്കർത്ഥങ്ങളായി ദ്യുതിപ്പിക്കുന്നത്. ശരിയ സുപരിചിതമായ ഒരു ടേമാണെങ്കിൽ പോലും നവയുഗത്തിൽ അത് പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു പദമാണ്. കൈമുറിക്കാനും വധശിക്ഷ നടപ്പാക്കാനും അല്ലെങ്കിൽ ഇടുങ്ങിയ ചിന്താഗതികളുള്ള അതിൻ്റെ ഒരു തത്വസംഹിതയായിട്ടൊക്കെ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സർവസ്രഷ്ടാവായ അള്ളാഹു സുബ്ഹാനഹു വതആല മാനവലോകം കൃത്യസുബദ്ധിതവുമായി അല്ലെങ്കിൽ സുദൃഢമായി കൽപ്പിച്ചിട്ടുള്ള ഒരു ജീവിത പാതയാണ് ശരിയ. ഈ ശരിയക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അവതരിപ്പിക്കുമ്പോൾ കൃത്യമായ ലക്ഷ്യ ഉദ്ദേശങ്ങളോട് കൂടെയാണ് അത് അവതരിപ്പിച്ചിട്ടുള്ളത്. പലപ്പോഴും അത് പരിചയപ്പെടുത്താറില്ല. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയയിലും സൂറത്തുൽ ദുഖാനിലുമൊക്കെ വമാ ഖലഖനി സമാഅ വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ, അല്ലെങ്കിൽ വമാ ഖലഖനി സമാവാതി വൽ അർള വമാ ബൈനഹുമാ ലാഇബീൻ, രണ്ട് സൂക്തങ്ങളും നമുക്ക് കാണാൻ പറ്റും. ആകാശഭൂമികളെ അല്ലെങ്കിൽ ഭുവന ലോകങ്ങളെ നമ്മൾ വെറുതെ ഒരു കളിയായിട്ട് സൃഷ്ടിച്ചിട്ടുള്ളതല്ല. അഫ ഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ, നിങ്ങൾ വെറുതെ സൃഷ്ടിച്ചതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഖുർആന്റെ ചോദ്യങ്ങളാണത്. മാത്രമല്ല അസ്മാഉൽ ഹുസ്നയിൽ അള്ളാഹുവിൻ്റെ ഒരു സുന്ദരനാമമാണ് ഹക്കീം എന്നുള്ളത്. ഹക്കീമിൻ്റെ അർത്ഥം ഹിക്മത്തുള്ളതാണ്. അള്ളാഹുവിൻ്റെ എല്ലാ സൃഷ്ടികളിലും എല്ലാ കൽപ്പനകളിലും ഒരു സിറുണ്ട്, ഒരു ഹിക്മത്തുണ്ട്, ഒരു മഖസദുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ താല്പര്യം. അത് മഹത്തുക്കളായ പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചതാണ്. മഹാനായ ഇമാം ഹർമൈനിൽ ജുവൈനി തങ്ങൾ മഖാസിദു ശരിയായ ആ പഠനങ്ങൾക്ക് അതിൻ്റെ ഒരു പയനീർ എന്ന് നമുക്ക് വേണമെങ്കിൽ സൂചിപ്പിക്കാം. മഹാനവർകൾ മഖാസിദു ശരിയായ ളറൂറിയാത്ത്, ഹാജിയാത്ത്, തഹസീനിയാത്ത് എന്ന രീതിയിൽ കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. ളറൂറിയാത്ത് എന്ന് പറഞ്ഞാൽ നെസസറി തിങ്സ്, അത്യാവശ്യമായ കാര്യങ്ങൾ. ഹാജിയാത്ത് എന്ന് പറയുമ്പോൾ നീഡ്സ് ആണ്, അതായത് ആവശ്യങ്ങൾ. തഹസീനിയാത്ത് എന്ന് പറഞ്ഞാൽ ആലങ്കാരികമായ കാര്യങ്ങൾ. ഈ രീതിയിലാണ് പരിശുദ്ധ ശരീഅത്ത് സൃഷ്ടിജാലങ്ങളോട് കൽപ്പിച്ചിട്ടുള്ള, മാനവ ലോകത്തോട് കൽപ്പിച്ചിട്ടുള്ള കാര്യങ്ങളെ വകതിരിക്കേണ്ടത് എന്നാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. ഈ രീതിയിൽ പരിശുദ്ധമായ ശരീഅത്ത് നമ്മളോട് കൽപ്പിച്ചിട്ടുള്ള കൽപ്പനകളുടെ പിന്നിലുള്ള ഉദ്ദേശ്യ ലക്ഷ്യങ്ങളെ കണ്ടെത്തലാണ് മഖാസിദു ശരീഅ പഠനത്തിലൂടെ നടക്കുന്നത്. മഹാനായ ഇമാം ഗസാലി തങ്ങൾ മഖാസിദു ശരിയെ വളരെ മനോഹരമായി വിശദീകരിച്ചിട്ടുണ്ട്. അവർ പറയുന്നു, ഇസ്ലാമിക ശരീഅത്തിൻ്റെ പ്രധാനപ്പെട്ട അഞ്ച് ലക്ഷ്യങ്ങൾ: ഒന്ന്, ഹിഫ്ലുദ്ദീൻ, മനുഷ്യൻ്റെ വിശ്വാസത്തിൻ്റെ സംരക്ഷണം. ഹിഫ്ലുൻ നഫ്സ്, മനുഷ്യജീവൻ്റെ, മനുഷ്യൻ്റെ, അവൻ്റെ ആരോഗ്യത്തിൻ്റെ സംരക്ഷണം, അല്ലെങ്കിൽ അവനിലുള്ള ഇൻസാനിയത്തിൻ്റെ സംരക്ഷണം. ഹിഫ്ലുൻ നസ്ൽ, അല്ലെങ്കിൽ ഹിഫ്ലുൻ നസബ്, അവൻ്റെ കുടുംബത്തിൻ്റെ, അവൻ്റെ പരമ്പരയുടെ സംരക്ഷണം. ഹിഫ്ലുൽ അഖ്ല്, ബുദ്ധിയുടെ സംരക്ഷണം. ഹിഫ്ലുൽ മാൽ, സമ്പത്തിൻ്റെ സംരക്ഷണം. ഒരു ചെറിയ ഉദാഹരണം: മദ്യപാനം പാടില്ല എന്നുള്ള, അല്ലെങ്കിൽ അത് നിരോധിച്ചുകൊണ്ടുള്ള പരിശുദ്ധ ശരീഅത്തിൻ്റെ കൽപ്പനയ്ക്ക് പിന്നിൽ മനുഷ്യൻ്റെ ഏറ്റവും വലിയ ഒരു മുമയ്യിസ് എന്ന് പറയുന്ന അവൻ്റെ വകതിരിവ്, അവൻ്റെ ബുദ്ധി, അവൻ്റെ സ്വബോധത്തിൻ്റെ സംരക്ഷണമാണ് അതിലൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. കൊലപാതകങ്ങൾ നിഷിദ്ധമാക്കുന്നതിലൂടെ മനുഷ്യ ശരീരത്തെയും, രിബ പോലുള്ള കാര്യങ്ങൾ നിഷിദ്ധമാക്കുന്നതിലൂടെ സമ്പത്തിനെയും സംരക്ഷിക്കുന്ന കാര്യങ്ങളാണ് പരിശുദ്ധ ദീൻ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. പലപ്പോഴും വിശ്വാസികൾ പോലും, മുഅ്മിനീങ്ങളായ ആളുകൾ പോലും ഇസ്ലാമിനെ കേവലം ആരാധനകളുടെ ചട്ടക്കൂടിലേക്ക് ചുരുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അത് ആരാധനകളുടെ ചട്ടവട്ടങ്ങൾക്കപ്പുറത്തേക്ക് ഈ ദുനിയാവിൽ, അല്ലെങ്കിൽ ഈ ഐഹിക ലോകത്ത് ഖലീഫയായി നിയോഗിച്ചിട്ടുള്ള മനുഷ്യൻ്റെ
ജീവിതഗന്ധിയായ സകല മേഖലകളെയും ചൂഴ്ന്നു നിന്നുകൊണ്ടുള്ള ഒരു പ്രേരകയുക്തികൾ കൊണ്ട് നിബിഡമായ ഒരു ജീവിത വ്യവഹാരമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത് എന്ന് നമ്മൾ പരിചയപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെയാകുമ്പോഴാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം സർവ ലോകർക്കും അല്ലെങ്കിൽ സാർവലൗകികവും സാർവകാലികവും ഒക്കെയായി നമുക്ക് അവതരിപ്പിക്കാൻ പറ്റുകയുള്ളൂ. ആ പഠനങ്ങളാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാമും വിശിഷ്യ കർമ്മശാസ്ത്രത്തിലെ മഖാസിദു ശരിയയുമൊക്കെ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ശരീഅത്തിൻ്റെ അസ്റാറുകളും ഹിക്മത്തുകളും അതിൻ്റെ മഖാസിദുകളുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ ചൈതന്യങ്ങളെയും ശരീഅത്തിൻ്റെ അന്തസത്തെയുമൊക്കെ മാലോകർക്ക് മുന്നിൽ പഠനങ്ങളിലൂടെയും ഗവേഷണങ്ങളിലൂടെയും സ്വഭാവങ്ങളിലൂടെയും ജീവിതങ്ങളിലൂടെയുമൊക്കെ പകരുവാനുള്ള സാഹചര്യവും യോഗ്യതയും കഴിവും നമുക്ക് പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.